അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. IZ 140 രചന OM കരവാരക്കുണ്ട്. യൂസുഫ് കൈസ ഇശൽ കെസ് ഇടമുറുക്കം. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കൊതിരത്തിൻ കതിരത് ചെപ്പിൻ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. കളവല്ല ഫുർഖാനിൽ അഹ്സനുൽ ഖസസേ, കതിരം പോൽ വിളങ്ങിടും തടിമുഞ്ചും വസ്ഫേ. കതിരം പോൽ വിളങ്ങിടും തടിമുഞ്ചും വസ്ഫേ. തടിമുഞ്ചും വസ്ഫത്തായി തിരുനബി യൂസുഫത്ത് തടകിയും മണത്തുള്ള കുളിർത്തിടാൻ കൊതിബത്ത്. കൊതിബത്ത് സുലൈഖ കതിർ കത്തുമശക. കൊതിബത്ത് സുലൈഖ കതിർ കത്തുമശക. അശകിയലശകരിൽ വശങ്ങിടും വിശേഷമേ, അതിശയ സംഭവമേ. ഭൂവിയെങ്കും ഖുശീശൽ പാടിടുമേ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. പദവിയാൽ കൊതിച്ചോരാം കൊതി മതം വെടിന്ത്. പൂകൾ യൂസുഫ് അവർ സീജ് നഗമേറെ കടന്ന്. മിസ്ർ രാജൻ അസീസിൻഡോർ മനമുണ്ട് ദർശിത്തേ. മനമിൻ്റെ തക്ബീർ തിരിയാതെ വ്യസനിത്തേ. പുലിവർ നബിയണവായി കീനാവിൻ്റെ പൊരുളുകളുരയുവതായി. അറിവീരെ ഉണങ്ങിയ സുമ്പുലുകൾ ക്ഷാമത്തിൻ്റെ സിമ്പലുകൾ ഉശർപ്പച്ച സുമ്പുലുകൾ. അറിവീരെ ഉണങ്ങിയ സുമ്പുലുകൾ ക്ഷാമത്തിൻ്റെ സിമ്പലുകൾ ഉശർപ്പച്ച സുമ്പുലുകൾ. അറിവീരെ അറിവീരെ ക്ഷേമത്തിൻ്റെ സൂചനകൾ. അറിവീരെ ക്ഷേമത്തിൻ്റെ സൂചനകൾ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. ഉദവിയാൽ മിസ്റിൻ്റെ അധിപനായി നബിയും, ഉടയവൻ്റെ അരുളാലെ നുബുവത്തിനൊളിയും. മഹാകോപത്തൂടെ കുബ മിതിലിട്ടോർ വരവായി. മശ്രിഖും മഗ്രിബും മിസ്ർ വാഴ്ച അറിവായി. എക്കവത്തിൽ പൊറുത്തിടലായി അബവരെ ഇടം തന്നിലണൈത്തിടലായി. യൂസുഫിൻ്റെ സുൽത്താനിയ തടങ്കലിൽ സുഹൃതങ്ങൾ നിറവതെ സൂര്യരകമുതിർത്തിടലായി. എന്നും സുൽത്താനിയ തടങ്കലിൽ സുഹൃതങ്ങൾ നിറവതെ സൂര്യരകമുതിർത്തിടലായി. എന്നും കിളിമകൾ ശരഫുകൾ തീർത്തുവതായി. കിളിമകൾ ശരഫുകൾ തീർത്തുവതായി. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. കതറാവി മൊളിന്തതു കേൾപ്പിൻ, കുതിരത്തിൻ കതിരത് ചെപ്പിൻ. ശുക്രൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.